ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു അതർ വീഡിയോ. പാലക്കാടുള്ള തനിമ ഫാം ലൈഫിലോട്ടാണ് ഈ ഒരു ട്രിപ്പ്. ഫാം ഹൗസും അഡ്വഞ്ചർ പാർക്കും കുറേയധികം ആക്ടിവിറ്റീസുമായിട്ടുള്ള ഒരു അടിപൊളി ഡേ ആയിരുന്നു അത്. മോർ ഓവർ അവിടെയുള്ള ഓരോ സ്റ്റാഫിൻ്റെ പെരുമാറ്റവും ആ തനിമ ഫാം ലൈഫിലോട്ട് നമ്മളെ കൂടുതൽ അട്രാക്റ്റ് ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ അഡ്വഞ്ചർ പാർക്കാണ്. സോ കുറേ അധികം ആക്ടിവിറ്റീസ് ഒന്നും റെക്കോർഡ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ പല ലിമിറ്റേഷൻസും ഉണ്ട്. സോ ഉള്ളത് കൊണ്ട് ഓണം പോലെ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. വീഡിയോയിലോട്ട് പോവാം.